Hi friends, welcome back to our channel Helena's World. In this video, we will talk about the garden and the grass. അപ്പൊ ഇതുവരെയുള്ള ഞങ്ങളുടെ ഗാർഡൻ വീഡിയോസിനൊക്കെ നല്ല സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ എന്നെയും എൻ്റെ ഗാർഡനെയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കമൻറ്റിലൂടെ കുറേ പേര് അറിയിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല കമൻറ്റുകളും നല്ല സപ്പോർട്ടും ലഭിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് താങ്ക് യു. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡനൊക്കെ നല്ല സുന്ദരമാക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഒരു താരം. ഗ്രാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ ഈ ഗ്രാസിൻ്റെ പേരെന്താന്ന് വെച്ചാൽ ഹെമിഗ്രാഫിക്സ് റപ്പേൻഡ എന്നാണ്. എന്നാൽ ഇത് നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നത് ബോർഡർ ഗ്രാസ് എന്നാണ്. പല ഗാർഡനുകളിലും നമ്മൾ കാണാറുണ്ടല്ലോ പച്ച വിരിച്ച പുൽത്തകിടികൾ ഉണ്ടാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ ഗാർഡനിൽ ലോൺ പിടിപ്പിച്ചിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് ബോൾ ആയിട്ടും ചട്ടിയിലും എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് ആക്കിയെടുക്കാം എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയിൽ പെട്ടതാണ്. ഇതിൻ്റെ വളർച്ച വേഗത്തിൽ നടക്കും. അതുപോലെ തന്നെ ഇത് നട്ടുപിടിപ്പിക്കാനും വളരെ എളുപ്പമാണ്. ഇതിൽ നിന്ന് ഒരു ചെറിയ പീസ് നുള്ളിയെടുത്ത് നട്ടുപിടിപ്പിച്ചാൽ മതി. ഞങ്ങളങ്ങനെ ഒരു ചെറിയ പീസിൽ നിന്നാണ് ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഈ പച്ചപ്പിൽ വെള്ള ചെറിയ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിനധികം വളപ്രയോഗമോ കെയറിങ്ങോ ഒന്നും ഇല്ലാതെ തന്നെ ഇത് നന്നായി വളരും. എന്നാലും നമുക്ക് ഇടയ്ക്കൊക്കെ ചാണകം ഇതിന് യൂസ് ചെയ്ത് കൊടുത്താൽ ഇത് നന്നായിട്ട് ഹെൽത്തിയായി വളരും. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ചെടികളൊക്കെ നല്ലോണം കരുത്തോണം വളരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വളമാണ് യൂസ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ വളം കൊണ്ട് ചെടികൾക്കൊക്കെ അത്രയ്ക്ക് ഏറെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ പറയാൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാവുന്നതാണ്, ഒന്ന് പോയി കാണുക. ഇതിലധികം വെള്ളം കെട്ടി നിന്നാൽ ഇതിന് ചെറുതായിട്ട് ചീച്ചിൽ വരാറുണ്ട്. അല്ലാതെ വേറെ ഒരു ഫംഗൽ ഇൻഫെക്ഷനോ അല്ലാതെ വേറെ എന്തെങ്കിലും അസുഖമോ ഇതിന് കണ്ടിട്ടില്ല. ഇതിന് വെള്ളം വാർന്നു പോകുന്ന മണ്ണാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ പോട്ടിംഗ് മിക്സ്റ്റർ തയ്യാറാക്കുമ്പോൾ മണ്ണിൽ കുറച്ച് മണലും ചേർത്ത് കൊടുക്കണം. ഇതുപോലെയുള്ള ചെറിയ പീസുകൾ ചെടികളുടെ മുകളിൽ നിന്ന് നുള്ളിയെടുത്തിട്ടാണ് തൈ പിടിപ്പിച്ചെടുക്കാറുള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് സാധാ മണ്ണിൽ വെച്ചാൽ തന്നെ ഇതിന് 4-5 ദിവസമാകുമ്പോഴത്തേന് വേര് വന്ന് തുടങ്ങും. ഇത് ഞങ്ങൾ വെച്ചിട്ടുള്ളത് എൻ്റെ അനിയത്തിയുടെ ഉപയോഗിക്കാതെ എറിഞ്ഞിരുന്ന ഒരു വാക്കറിലും പിന്നെ അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലുമാണ്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കിയിരുന്ന ഒരു ചിരട്ട വെച്ചിട്ടുള്ള സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അതിലും ഞങ്ങൾ ഇതേ പ്ലാന്റ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, ഒന്ന് പോയി കാണുക.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഞങ്ങളുടെ മുമ്പുള്ള ഗാർഡനിങ് ടൂർ വീഡിയോക്കും വേസ്റ്റ് മെറ്റീരിയൽസ് എങ്ങനെ നമ്മുടെ ഗാർഡനിലേക്ക് റീയൂസ് ചെയ്യാനുള്ള വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്തതുപോലെ ഈ വീഡിയോക്കും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സംശയങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വേറെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്ക് ബൈ.